ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഫോക്സി ആൻഡ് വ്ളോഗ്സ്. നമ്മളിന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ കുറേ നാളുകൊണ്ട് ഒരു മൂടി ചീന നോക്കി ഇതിനകത്ത് അഞ്ചാറ് മൂടുണ്ട്. രണ്ടു മൂന്നെണ്ണം ഞാൻ തപ്പി കൊണ്ടുപോയി സെറ്റ് ചെയ്ത് തിന്നി. ഇന്ന് ഞാൻ ഇതൊക്കെ വീഡിയോ ആക്കാമെന്ന് വെച്ചു ഗായ്സ്. അപ്പോഴത്തേതാണ്ട് അവസാനത്തെ ഒരു മൂടി ചീനിയാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഉറുമ്പും കൂട് പൊട്ടി മൊത്തത്തി കടിച്ച് കീറി ഒരു വിധത്തിൽ ഞാൻ സെറ്റ് ചെയ്തതാണ്ട് ഉറുമ്പ് കിടക്കുന്നുണ്ട്. ഒരു വിധത്തിൽ ഞാൻ ഇവിടെ ഇരിക്കുന്നതാണ് ആ മൊത്തത്തി ഉറുമ്പ്. അപ്പോൾ ഗായ്സ്, നമുക്ക് ഈ ചീനിയുടെ ഈ മൂടി ചീനി പുഴുതുകൊണ്ട് പോയിട്ട് ചീനിയും നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒമാനി ചമ്മന്തിയാണ്. കിടിലം സാധനമായിരിക്കും. നിങ്ങളിത് വീഡിയോ അവസാനം വരെ കാണാൻ മറക്കരുത് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമുക്ക് ഈ മൂടി ചീനി പുഴുകാം. അപ്പോൾ നമുക്ക് പുഴുതാം. ചീനി വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ഇതിനകത്ത് ഗായ്സ് കണ്ടോ, ചീനിയൊന്നും ഇല്ല ഇതിനകത്ത്. കണ്ട ഇതിൻ്റെ അടിയിൽ ചിലപ്പോൾ ചീനി കാണും, നോക്കട്ട്. ചീനി ഉണ്ട് ഗായ്സ്, കണ്ട ചീനി ഉണ്ട്. ഗായ്സ് അതിനകത്തായി പോയതാണ്. നമ്മൾ പുഴുതപ്പോഴത്തേക്ക് അതിനകത്ത് ഒടിഞ്ഞു പോയി. ഇനിയും കാണും ഗായ്സ്. അങ്ങനെ ഗായ്സ്, കഷ്ടപ്പാടിൻ്റെ അവസാനത്തിൽ ചീനി അവസാനം ഒടിച്ചും എടുത്ത്. അത് കുഴപ്പമില്ല, ഉള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അതുകൊണ്ട് അങ്ങനെ ഒരെണ്ണത്തിൽ നിന്നും രണ്ട് ചീനി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലും ഒരെണ്ണം ഒരു മൂട് കൂടെ ഉണ്ട്. അതുകൂടെ പിടിച്ച് നോക്കിയിട്ട് നമുക്ക് നമ്മളെ ബാക്കി പരിപാടിയിലോട്ട് അങ്ങ് പോവാം. ഓ മൈ ഗോഡ്, ഇത് എലി തിന്നാണ് ഗായ്സ്. കേണ്ട, മൊത്തത്തിൽ തിന്നോണ്ട് പോയി. അതുകൊണ്ട് ഗായ്സ്, അതിൽ നിന്ന് കിട്ടി ഒരു ചെറിയൊരു മൂട്. അതിൽ നിന്ന് കിട്ടുകയും ചെയ്തു. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇത് നമുക്ക് പാവപ്പെടുത്തി എടുക്കണം. നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ അന്ന് കേട്ടിട്ടില്ല. അതാണൊക്കെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് ഗായ്സ്. വീട് കുറച്ച് അങ്ങോട്ട് പോകണം, മുകളിലാണ്. നൈസിന് നമുക്ക് വീട്ടിലോട്ട് പോവാം. ഓക്കെ, ഉറുമ്പും കൂടും പൊട്ടിക്കിട്ട് നമുക്ക് ഉറുമ്പ് കടിയും കൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഇതാണ് എൻ്റെ വീട്ടിൽ പോകുന്ന വഴി. നമ്മൾ താഴെ വന്ന് താഴെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി വെച്ചിരുന്നായിരുന്നു മുമ്പേ. ഈ ചീനി കുറേ ദിവസം കൊണ്ട് എന്നെ കിടന്ന് വിളിക്കുന്നു. അതിന് മുമ്പുള്ള രണ്ട് മൂന്ന് ചീനി ഞാൻ തപ്പിക്കൊണ്ട് പോയി. പിസ്കിക്കൊണ്ട് പോയി തിന്നുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ഒന്നാണ് കേട്ടോ. നമ്മൾ ഇത് പാവപ്പെടുത്താൻ പോവുകയാണ്. അതിനുശേഷം നമുക്ക് ഇതെല്ലാം വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം കാണാം. ഗായ്സ്, നമ്മളിതാ ചീനിയെല്ലാം കൊണ്ടുവന്ന് തൊലിച്ച് വെച്ചിട്ടുണ്ട്. രാവിലെ നമ്മളെ പണി ഇതാണ് കേട്ടോ. ഞാൻ താഴെ പോയി ചീനി പുഴുതോട്ട് വന്ന് നമ്മളെ തൊലിച്ച് ഇത് ചെയ്യാനുള്ള കഴുവണം. ഇതൊന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ഗായ്സ്, നമുക്ക് കഴുവാം. ചീനി കഴുവാം. ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ ചീനിയാണ് കേട്ടോ. അടിപൊളി ചീനിയാണ്. അരിയൊന്ന് ചീനി വേണ്ട, ഇരിക്കുന്നുണ്ട. നല്ല അലുവാക്ക് ഇഷ്ടം പോലെ. നമ്മള് വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം കഴുകിയിട്ട്. ഈ പാത്രത്തിൽ ചിലപ്പോൾ ചീനിയുടെ മണ്ണ് കാണും. ഈ പാത്രം നല്ല രീതിയിലൊന്ന് വൃത്തിയായി കഴുകിയിട്ട് നമുക്ക് ഇതിനകത്ത് തന്നെ ചീനി പുഴുങ്ങാൻ വയ്ക്കാം. നമ്മള് വെള്ളം നിറച്ച് കണ്ട ചീനി പുഴുങ്ങാനായിട്ട് വെക്കാൻ പോവുകയാണ് ഗായ്സ്. കണ്ട അകത്ത് ചീനി കൊണ്ടുപോയി അടുപ്പിൽ വെക്കണം. അതാദ്യം നമ്മൾ ചെയ്യേണ്ടത് അടുപ്പ് കത്തിക്കണം. അതിനുശേഷം ചീനി എടുത്ത് അടുപ്പിലോട്ട് വെക്കുക. പിന്നെ ഇതിനകത്ത് ഇടേണ്ടുള്ള പ്രധാന ഘടകമായി ഉപ്പ്. ഉപ്പിടണം. ഉപ്പ് ലേശം ആവശ്യത്തിന് ഇട്ടാൽ മതി. ലേശം ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഇത് നമ്മൾ അടച്ചു വെക്കണം. ഇനി
അപ്പോൾ നമ്മൾ ഇനി എന്തോ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ചീനിയുടെ കൂടെയുള്ള പ്രത്യേക ഇന്നത്തെ വെറൈറ്റി ഐറ്റം ആയ ഒമാനി ചമ്മന്തിയാണ് ഗൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അത് അതിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഒമാനി ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ആദ്യം ഉള്ളി നമ്മൾ തൊലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണ്ടുള്ള കാര്യമെന്ന് വെച്ചാൽ കാന്താരി മുളകാണ്. അപ്പോൾ നമ്മൾ കാന്താരി മുളക് പിച്ചാൻ പോവുകയാണ് ഗൈസ്. നമ്മളെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച നല്ല സൂപ്പർ കാന്താരി വളമാണ് ഇതുകൊണ്ടാണ് വീട്ടിൽ തന്നെ നട്ട് വളർത്തിയ കാന്താരി വളത്. ഇപ്പം നമ്മൾ കാന്താരി മുളകൊക്കെ ഇവിടെ ആവശ്യത്തിനുണ്ട്. അപ്പോൾ 2-3-4 കാന്താരി മുളക് എടുക്കണം. അപ്പോൾ ഗായിട്ട് ഇത്രയും കാന്താരി മുളക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ ഗായ്സ് നമ്മൾ കാന്താരി മുളകെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുള്ളത് പുളിയാണ്. പുളി നല്ല അടിപൊളി പുളി, നാടൻ പുളിയാണ് ഇത്. പുളി എടുത്ത് വെക്കാം. പുളി വേണം, നല്ല പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. സൂപ്പർ പുളിയാണ്. അടുത്തത് ഉപ്പ്. ഉപ്പ് എല്ലാം സെറ്റ് ചെയ്ത് വെക്കുക. നേരത്തെ സെറ്റ് ചെയ്ത് വെക്കാൻ താല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാം ലൈവായിട്ട് കാണിക്കാമെന്ന് വെച്ച്, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഉപ്പും സെറ്റ് ചെയ്ത് വെച്ച് ഗൈസ് നമ്മൾ ആവശ്യത്തിന് പുളിയും ഉപ്പും ഉള്ളിയും കാന്താരി മുളകും ഇതാണ്. ഇത് രണ്ടും കൂടെ കഴുകിയും എടുക്കാം നമുക്ക്. കാന്താരി മുളകും ഉള്ളിയും ഉപ്പുമാണ് നല്ല സൂപ്പറായിട്ട് കഴുകി എടുക്കാം. കഴുകി വൃത്തിയാക്കി അപ്പോൾ നമ്മൾ ഇനി നമ്മൾ കർത്തവ്യത്തിലോട്ടങ്ങ് കടക്കാം, നമ്മളെ ജോലിയിലോട്ടങ്ങ് കടക്കാം. അപ്പോൾ നമ്മൾ എല്ലാ സാധനം അവിടെ അരകല്ലിനകത്ത് എല്ലാം അരകല്ലിൽ അരച്ച് കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. ഒരു മിക്സിയിലരച്ചാൽ പോലും അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. അത് കഴിക്കുന്നവർക്കറിയാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അരകല്ലിൽ അരച്ചാണ് നമ്മൾ കഴിക്കാറുള്ളത്. ഗൈസ് നമ്മൾ ഇതാ കർത്തവ്യം ചെയ്യാൻ പോവുകയാണ്. അവസ്ഥ നമ്മൾ ചെയ്യാനുള്ളത് പുളി ആദ്യം അരച്ചെടുക്കണം. പുളി പുളി നല്ല രീതിയിൽ അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പുളി അരയ്ക്കാൻ പോവുകയാണ്. പുളിയൊക്കെ നല്ല നല്ല ഇച്ചിരി പാടുള്ളതാണെങ്കിലും തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ അരച്ചെടുക്കുമ്പോഴത്തേക്ക്. എന്ന് പറഞ്ഞാൽ അത് കഴിച്ചിട്ടുള്ളവർക്ക് നല്ല രീതിയിൽ അറിയാമായിരിക്കും സംഭവം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വെറൈറ്റി ടേസ്റ്റാണ്. അതായത് നമ്മൾ ആദ്യം പുളി ഇങ്ങനെ അരച്ചെടുത്തതിന് ശേഷം നല്ല രീതിയിൽ അരയണം. നല്ല രീതിയിൽ അരഞ്ഞതിന് ശേഷം പുളി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അടുത്ത കഴിഞ്ഞുള്ള ഉള്ളി അങ്ങോട്ട് അരയ്ക്കണം. അപ്പോൾ പുളി അങ്ങോട്ട് മാറ്റി വെക്കാം. പുളി മാറ്റി സൈഡിലോട്ട് വെച്ചേക്കാം. നമ്മൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മൾ അത്രയ്ക്ക് ഞങ്ങൾ കുറച്ച് പേർക്ക് തിന്നാനേ ഉള്ളൂ. ഗൈസ് കുറച്ച് പേരെ ഉള്ളൂ നമ്മൾ കഴിക്കാനായിട്ട്. ഇനി നമ്മൾ അടുത്ത് ചെയ്യാനുള്ള ഉള്ളി അരയ്ക്കണം. ഉള്ളി ഉള്ളി എല്ലാം എടുത്ത് ഇവിടെ വെച്ചായിരുന്നു നേരത്തെ. ഇവിടെ കുറേച്ചെ ഉള്ളി ഇട്ട് അരയ്ക്കാവൂ. നമ്മൾ ഉള്ളി അരയ്ക്കണം. കുറേച്ചെ കുറച്ച് അര ഇല്ലെങ്കിൽ തെറിച്ച് പോവും. വലിയ കുറേച്ചെ കുറേച്ചെ അരച്ച് കൊടുക്കാം. ഉള്ളി നല്ല രീതിയിൽ സെറ്റപ്പായിട്ട് അരഞ്ഞ് സാണ്ടെ ഉള്ളി നമ്മൾ സൈഡിലോട്ട് മാറ്റി വെച്ചോണ്ട് ഇനി നമ്മൾ അരയ്ക്കാനുള്ള നമ്മളെ കാന്താരി മുളക് സാണ്ടെ ആരി അങ്ങോട്ട് ഇട്ടിട്ട് അരച്ച് സെറ്റപ്പാക്കി അരച്ചങ്ങോട്ട് എടുക്കാം. കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്. ആദ്യം ഒന്ന് ഇടിക്കാം. എന്നിട്ട് അരച്ചങ്ങോട്ട് സെറ്റപ്പാകണം. കല്ലങ്ങോട്ട് ഇട്ട് വണ്ടി കയറി അരയ്ക്കുന്നതാണെങ്കിൽ അരച്ച് നല്ല സൂപ്പർ മണം മുളകിൻ്റെ. അപ്പോൾ ഗൈസ് നമ്മൾ കാന്താരി മുളകും അരച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതും നമുക്ക് അങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി വെക്കണം. കുറച്ചേ മതി നമുക്ക്. എന്ന് വെച്ചാൽ നമ്മൾ 2-3 ഉള്ളു കഴിക്കാൻ അപ്പം വീട്ടിലെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ.
പിന്നെ അത് മാത്രമല്ല അതിനകത്ത് ഇത്രയും കാന്താരി മുളക് ഉള്ളായിരുന്നു, ഞാൻ പ്രതീക്ഷിച്ചത് കിട്ടിയില്ല. നമ്മൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റപ്പാട് ചെയ്യുകയാണ്, അവിടെ വടിച്ചെടുക്കണം. ഗായ്സ് നമ്മൾ മൂന്നെണ്ണം അരച്ച് സ്കിഡില് ബാക്കി സെറ്റപ്പ് ആക്കി നല്ല പേസ്റ്റ് പരുവത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടുള്ളത് ഇത് മൂന്നും കൂടി ഒരുമിച്ച് ഉപ്പും കൂടി ഇട്ട് സെറ്റാക്കി ഒരുമിച്ച് അരയ്ക്കണം. അപ്പോൾ നമ്മൾ ഓരോന്നെടുത്ത് ഇങ്ങോട്ട് ഇടാം, പുളിയിടാം, മുളവിടാം, എല്ലാം സെറ്റപ്പാക്കി ഇട്ടതാണ്ട്. കണ്ട കണ്ട ഗായ്സ് എല്ലാം സെറ്റപ്പാക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടുള്ളത് ഇതെല്ലാം കൂടി ഒരുമിച്ച് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് നല്ല ഉപ്പ് ഗായ്സ് കുറച്ച് ഉപ്പിടാം, ആവശ്യത്തിന് ഇട്ടാൽ മതി ഉപ്പ്. ഉപ്പും കൂടെ ഇട്ട് നല്ല സെറ്റപ്പാണ്ട് ഒരുമിച്ച് അരച്ചിങ് എടുക്കാം. ഗായ്സ് ഇത് ഒരുവിധം നല്ല രീതിയിൽ തന്നെ സൂപ്പർ പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. നമ്മളിത് വടിച്ച് ഇതിൽ നിന്ന് വടിച്ച് നമുക്ക് ഇതിനകത്ത് സെറ്റാക്കി വയ്ക്കാം. ഗായ്സ് നമുക്ക് ഇതിൽ നിന്ന് കല്ലിൽ നിന്ന് വടിച്ച് നല്ല എല്ലാം കൂടെ വടിച്ച് സെറ്റപ്പാക്കി ഇങ്ങോട്ട് വെക്കാം. ഇതിന്റെ പ്രധാന കൂട്ടം, ഈ ഉമ്മാനി ചമ്മന്തിയുടെ പ്രധാന കൂട്ടം എന്ന് പറയുമ്പോഴത്തേ നമ്മൾ ആ എടുക്കാൻ പോവുകയാണ്. ഗായ്സ് എടുത്തിട്ട് വരാം. ഗായ്സ് ഇതെന്താണെന്ന് മനസ്സിലായ ഗായ്സ് എന്താണെന്ന് മനസ്സിലായ ഇതാണ് നമ്മളെ നല്ല നാടൻ തേൻ. തേനുണ്ടല്ലോ നല്ല സൂപ്പർ നാടൻ തേൻ, അതാണ് ഇത് ഇതിൻ്റെ മെയിൻ റെസിപ്പി എന്ന് പറയുന്ന ഉമ്മാനി ചമ്മന്തിയുടെ. അപ്പോൾ നമ്മൾ ആ തേൻ അങ്ങോട്ട് ഒരു സ്പൂൺ ഒഴിക്കണം, ഒരു സ്പൂൺ തേൻ ഒഴിക്കണം, ഒരു സ്പൂൺ തേൻ ഒഴിക്കുകയാണ് ഗായ്സ്. തേൻ ഒഴിച്ചതിന് ശേഷം നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇച്ചിരി ഒന്ന് നമ്മൾ ഒന്നും കൂടി നമ്മളൊന്ന് സെറ്റപ്പാക്കി അരച്ചു കൊടുക്കണം. ഈ തേൻ അതിനകത്തൊന്ന് അരഞ്ഞു തരാം. നല്ല രീതിയിൽ അടിപൊളി സെറ്റപ്പായിട്ട് നമ്മൾ ആ ചമ്മന്തി കിടിലുമായിട്ട് ആയിട്ടുണ്ട്. ഇതിലൂടെ ചെറിയൊരു സംഭവം കൂടെ ഇടാനുണ്ടായിരുന്നു, പക്ഷെ അത് ഇല്ല, സാധനം ഇപ്പോൾ ഇല്ല, കടയൊക്കെ അവധിയായതുകൊണ്ട് മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ കാര്യം നമ്മൾ ആ സെറ്റപ്പ് ചമ്മന്തി കിടിലും ആക്കി എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ, ഇത് ഇങ്ങനെ നിങ്ങൾ ഇത് കാണുന്നതാണൊക്കെ അല്ലേ, നിങ്ങൾ കഴിച്ചു നോക്കണം, അടിപൊളിയാണത്. നിങ്ങൾ കഴിച്ച് നോക്കുമ്പോഴേ അതിൻ്റെ ഒരു അവർ ഇത് പറയുന്നതാണൊക്കെ അല്ലേ, ഇത് നിങ്ങൾ രുചിച്ച് നോക്കുമ്പോൾ ഇത് അറിയാൻ പറ്റും. ഗായ്സ് നമ്മൾ കൈ ഇത് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഗായ്സ് നമ്മുടെ ചമ്മന്തി ഇത്രേ ഉള്ളൂ, ഇത് കുറച്ചേ ഉള്ളൂ, ഇത് കുറച്ച് മതി ഗായ്സ്. ആ ചീനി എത്ര തിന്ന അത് മതി എന്ന് പറയുമ്പോഴത്തേ ആ അങ്ങനത്തെ ഒരു സംഭവമാണത്. അതിൽ നിന്ന് നമ്മൾ കൈ ചീനി എന്തോ എന്ന് നോക്കാം. കൈ കഴുകി അപ്പോൾ ഗായ്സ് നമ്മൾ താണ്ട ചീനി വെന്തോ എന്ന് നോക്കുകയാണ്. ഗായ്സ് നല്ല താണ്ട് നല്ല തിളക്കുന്നുണ്ട് ഗായ്സ്, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ടെന്നാണ് ആ പരുവം കാണുന്നത്. താണ്ട് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് ഗായ്സ്, നമ്മൾ പ്രതീക്ഷിച്ചത് സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. താണ്ടേ സ്പൂൺ കുത്തുമ്പോൾ കണ്ട നല്ല ഇത്. ഇനി നമുക്ക് ഈ ചീനി ഊറ്റിയെടുക്കാം. അപ്പോൾ ചീനി ഊറ്റാനായിട്ട് ഗായ്സ് താണ്ട നമ്മൾ ചീനി ഊറ്റാനായിട്ട് ചീനി ഊറ്റാനായിട്ട് കൊണ്ടുപോവുകയാണ് ഗായ്സ്. അടിപൊളിയായിട്ട് ഊറ്റിയെടുക്കണം, നമ്മൾ വെളിയിൽ കൊണ്ടുപോയാണ് ഊറ്റിയെടുക്കേണ്ടത്. ഊറ്റിയെടുക്കാം ഗായ്സ് ചീനി കാലിലൊന്നും വീരാതെ സൂക്ഷിച്ചത് ഊറ്റിയെടുക്കണം. അത് വീണ് കഴിഞ്ഞാൽ പുള്ളി വാരി. സൂപ്പർ ചീനി റെഡി ആയിട്ടുണ്ട്. ഒരു ചമ്മന്തി കൂട്ടി അടിക്കുമ്പോൾ ഒരു വേറെ സുഖമാണ് ഗായ്സ്. അപ്പോൾ നമുക്കിത് കഴിക്കാൻ വേണ്ടി സെറ്റപ്പ് ചെയ്യാം ചെയ്യാൻ പോവുകയാണ് ഗായ്സ്. അപ്പോൾ ഇത് നമുക്ക് ഈ വാഴ ഇലയൊക്കെ വെച്ച് സെറ്റാക്കിയിരുന്നു. അപ്പോൾ നമ്മൾ വാഴ ഇലയിലോട്ട് ചീനി തട്ടിയിടാം. വാഴ ഇലയിൽ ചീനി എന്ന് കേട്ടിട്ടില്ലേ, ഇത് വാഴ ഇലയിൽ ഗുണം തന്നെ കേട്ടിട്ടുള്ളൂ. ഇത് വാഴ ഇലയിൽ ചീനി, ഇത്രയും ചീനിക്ക് നമ്മൾ ഒരു സ്വല്പം ചമ്മന്തി ഉണ്ടാക്കിയിട്ടുള്ളത് ഉള്ളത് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അടിപൊളിയാണ്ട് തിന്നുന്നതായിരിക്കും. ഗായ്സ് നമ്മൾ അയ്യോജി വടിക്കങ്ങോട്ട് ഇട്ടാലും മതി. നല്ല അടിപൊളി ചമ്മന്തി, ഇക്കിടില്ലാൻ ചമ്മന്തി. അപ്പോൾ ഗായ്സ് നമ്മളിത് രണ്ടും കഴിക്കാൻ നോക്കുക. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് ചീനി, അതുകൊണ്ട് അലുവാണെങ്കിൽ ഇരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മളെ ഈ ഒരെണ്ണത്തിൽ ഒരു കഷ്ണം എടുത്ത് ഇങ്ങോട്ട് മുക്കി ഇട്ടതാണ്ട്, അതുകൊണ്ട് മുക്കി ഇട്ട അത് സൂപ്പറാ, നല്ല അടിപൊളിയായിട്ടാ. അങ്ങോട്ട്
वीट ट्रई उम्मानी चम्मंदी इन अभी रेसीपी इत ट्रई अब मनसा एना संभव अत्र टेस्ट नाम ट्रई नोकना गाइस इन अडी नीडियो आगे गाइस बाय गाइस।